Hello everyone, so I'm back after a very long time. So I already Facebook live where I had actually told about I'll be doing a session on auxiliary verb. I auxiliary verb in a session chain. I give intro already Facebook il koduthirunnu, but for those who were not part of that intro, because obviously it was live and I deleted the live after a couple of minutes. So first of all, you need to know is that oru company manage cheyan eppozhum oru manager inde avashyam undu, adondana pulli a manager ennu parayunnu. So imagine if the company is a startup, oru startup company anengil valare korchu employees maatrame undavullu, adondu thanne oru manager inde avashyam maatrame aa company ku vendathullu. So a manager can actually manage very easily his employees. But as you see, startup companies bhayangara hit aayi kaniya, you know, the productions okay increase aayi kaniyappozhekkum employees ne oru vaadu edukkandi varum. So 4 employees il ninnu 40 employees aayi kaniyumba manager, because he is a human, ayikkoru parimithi undu, there is a limitation ayilakkunda, you know, adu manage cheyan pattunnathine appuramayi maarum. Obviously, he would recruit another person, which is called the assistant manager. Now, assistant manager in the peril, assistant and the peril on the gillum, he is none less than, he is not less than the manager himself. I know the manager than yana. So when the manager is not in the office, or he's like out of town or out of station, the next person who takes his position is definitely the assistant manager. Manager illathappol manager-inte ella karyangalum nokki nadathuna aalennu parayunnathu assistant manager aanu. Or employee ku complaints undengi ayal aadhim samivikkunnathu or assistant manager-ne aayirikkum, right? So the assistant manager-ne aanu helper allengil supporter ennu nammal parayum. Now listen carefully to this, is very important. Now manager ennu parayunnathana English-le verb ennu parayunnathu. So verb is actually called the manager, and manager assistant manager aayittidunna aalayana auxiliary verb ennu parayunnathu, which is the assistant manager. Adondene malayalathil sahayakriya ennaanu ivare ariyappadunnathu. They are known as helping verbs. When verb in, when manager ne swanthamayittu karyangal handle cheyan pattathu varumbam, verb neemikkunna mattoralaanu ee parayunna assistant manager allengil auxiliary verb. Now, എങ്ങനെയാണ് നമുക്ക് ഈ ഓക്സിലറി വേർബിനെ പഠിക്കാൻ പറ്റുന്നത്? ഐ മീൻ വെരി ഈസി മെത്തേഡ്. ഐ കൻ ടീച്ച് യു ദിസ് വിത്ത് ആൻ എക്സാമ്പിൾ ദാറ്റ് വൺ ഓഫ് മൈ സേഴ്സ് ടോട്ട് മീ. ഞാൻ എംഎക്ക് പഠിക്കുന്ന സമയത്ത് വെൻ ഐ വാസ് ഡൂയിങ് മൈ എംഎ, ഐ ഹാഡ് I had a lot of friends, teachers in edayil friends undayirunnu, young teachers used to come as guest lecturers. So I remember one of the guest lecturer who taught me this easy method to remember auxiliary verb. Auxiliary verb padikkan pattiya oru valare easy aayittulla oru method enne oralu padipichathayittu, I mean, I'll just explain how this was taught to me. So this is how it is. Well, മൂന്ന് ബ്രദേഴ്സിനെ പറ്റിയാണ് പുള്ളി പറയുന്നത്. മൂന്ന് ബ്രദേഴ്സ്. സോ ബ്രദേഴ്സിന്റെ പേര് ബി, ഹാവ് ആൻഡ് ഡു. ലിസൺ കെയർഫുള്ളി ടു ദിസ്. മൂന്ന് ബ്രദേഴ്സിന്റെ പേര് ബി, ഹാവ് ആൻഡ് ഡു. ബി, ഹാവ് ആൻഡ് ഡു, മൂന്ന് ബ്രദേഴ്സ്. സോ ഇവര് ഒരു വീട് വെക്കാൻ തീരുമാനിച്ചു. നോട്ട് ഒരു വീട്, ബട്ട് മൂന്ന് ബ്രദേഴ്സിനും മൂന്ന് വീട് വെക്കാൻ തീരുമാനിച്ചു. സോ അവർ നല്ലൊരു സ്ഥലം നോക്കി നോക്കി നടക്കുകയാണ്. ഇനും അങ്ങനെ ഫൈനലി കുറേ സ്ഥലങ്ങൾ യാത്ര ചെയ്ത് ഫൈനലി അവർ വെള്ളവും വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ള ഒരു സ്ഥലം കണ്ടെത്തി. അവർ അവിടെ സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചു. മൂന്ന് പേരും മൂന്ന് ദിക്കിലായിട്ട് വീട് വെച്ചു. ആണുങ്ങൾ വീട് വെച്ച് കഴിഞ്ഞാൽ, സെറ്റിലായി കഴിഞ്ഞാൽ, വാട്ട്സ് ദ നെക്സ്റ്റ് തിങ്? ഒബ്വിയസ്ലി ദേ ഗെറ്റ് മാരിഡ്. സോ മൂന്ന് ബ്രദേഴ്സും കല്യാണമൊക്കെ കഴിഞ്ഞു. മൂന്ന് പേർക്കും പെൺമക്കളും ഉണ്ട്, ആൺമക്കളും ഉണ്ട്. ഓക്കെ, സോ നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്യാം. എല്ലാ പെൺമക്കളെ നമ്മൾ പ്രസന്റ് ടെൻസ് എന്ന് പറയും. ഓക്കെ, എല്ലാ പെൺമക്കളും ആരാണ്? പ്രസന്റ് ടെൻസ്. സോ നിങ്ങളുടെ ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്കിലേക്ക് എഴുതാം. എല്ലാ പെൺകുട്ടികളും എന്താണ്? പ്രസന്റ് ടെൻസ്. അതിന് എല്ലാ ആൺകുട്ടികളും, ബോയ്സ് വിൽ ബി ദ പാസ്റ്റ് ടെൻസ്. പ്രസന്റ് എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ. പാസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? നടന്നു കഴിഞ്ഞ കാര്യങ്ങളെയാണ് പാസ്റ്റ് എന്ന് പറയാം. സോ നമുക്ക് ബിയുടെ മക്കളെ നോക്കാം. സോ എത്ര ബ്രദേഴ്സ് ഉണ്ട് മൊത്തം? ബി, ഹാവ്, ഡു. മൂന്ന് പേരും വീട് വെച്ചു, കല്യാണം കഴിച്ചു. മൂന്ന് പേർക്ക് പെൺമക്കളും ഉണ്ട്, ആൺമക്കളും ഉണ്ട്. എല്ലാ പെൺമക്കളും പ്രസന്റ് ടെൻസ് ആണ്, എല്ലാ ആൺമക്കളും പാസ്റ്റ് ടെൻസ് ആണ്. ബിക്ക് മൊത്തം 5 പിള്ളേരാണ്, 3 പെൺമക്കളും ആൻഡ് 2 ആൺമക്കളുമാണ്. സോ ഞാനിത് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ആയിട്ടാണ് ഇറക്കുന്നത്. സോ ഇപ്പം ഞാൻ എടുക്കുന്നത്, ഇന്നത്തെ സെഷനിൽ എടുക്കുന്നത് ബിയുടെ മക്കളെ മാത്രമാണ്. സോ ബിക്ക് 5 മക്കളാണ് മൊത്തം ഉള്ളത്, 3 പെൺമക്കളും 2 ആൺമക്കളും. ഹി ഹാസ് ഗോട്ട് 3 ഗേൾസ് ആൻഡ് 2 ബോയ്സ് ആസ് ചിൽഡ്രൻ.
സോ നമുക്ക് ആദ്യത്തെ ആളെ നോക്കാം. ഈസ്, ഈസ് ആണ് ആദ്യത്തെ പെൺമകൾ, ഇന്നത്തെ മൂത്ത പെൺകുട്ടി വീട്ടിലെ. നോ, ഈസിന് ആകെ ഒരൊറ്റ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, വൺ സിംഗിൾ ഫ്രണ്ട്. ദാറ്റ് ഈസ് വൈ ഈസിനെ എല്ലാവരും സിംഗുലർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഈസ് ഇസ് ഓൾവേസ് സിംഗുലർ. ഓക്കെ, സോ ഈസിന് ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, ഹെൻസ് ഈസ് ഇസ് കൺസിഡർഡ് ടു ബി സിംഗുലർ. സോ ഒന്ന് എന്ന് സൂചിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും കൂടെ നിങ്ങൾക്ക് ഈസ് ഉപയോഗിക്കാം, ഒരെണ്ണം. ഓക്കെ, സിംഗുലർ എന്ന് ഉദ്ദേശിക്കുന്ന ഒരെണ്ണം, ഏകവചനത്തിൽ വരുന്ന എല്ലാ വാക്കുകളുടെയും കൂടെ നിങ്ങൾക്ക് ഈസ് ഉപയോഗിക്കാം. അപ്പൊ ഈസിന്റെ ഉപയോഗം മനസ്സിലായി, ഈസിന് ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും ഈസിനെ സിംഗുലർ എന്ന് വിളിച്ചിരുന്നു. ആം ഒരു പ്രത്യേകതരം വ്യക്തിയായിരുന്നു, ആം ഒരു പ്രത്യേകതരം പെൺകുട്ടിയാണ്, രണ്ടാമത്തെ മകളാണ്, ബിയുടെ രണ്ടാമത്തെ മകളാണ് ഈ പറയുന്ന ആം. ആമിന് ഒരു സോ ആമിന് ഒരു ആം ഒരു പ്രത്യേകതരം ആളാണ്. ആമിന് ഒരു ഇൻട്രോവേർട്ട് ആണ്, പുള്ളിക്കാരി ആരോട് സംസാരിക്കത്തില്ല, ആരെയും വിശ്വാസമില്ല. ഇൻട്രോവേർട്സിന് ഒരു പ്രത്യേകതയുണ്ട്, ദ ഡു നോട്ട് ട്രസ്റ്റ് എനിബഡി ബട്ട് ദ ട്രസ്റ്റ് വൺ പേഴ്സൺ. ദർ ആർ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇൻട്രോവേർട്ട് ബട്ട് ഐ എം ടോക്കിംഗ് അബൌട്ട് ദ പേഴ്സൺ. ഒരുപാട് തരത്തിലുള്ള ഇൻട്രോവേർട്സ് ഉണ്ട്, പക്ഷെ ഞാൻ സംസാരിക്കുന്ന ഇൻട്രോവേർട്ടിന് മറ്റാരെ വിശ്വാസമില്ലെങ്കിലും സ്വയം ഭയങ്കരമായിട്ട് വിശ്വാസമാണ്. അതുകൊണ്ട് ഇവിടെ ആമിന്റെ കൂടെ നമ്മൾ ഐ ഉപയോഗിക്കുന്നു. ഇപ്പൊ മനസ്സിലാക്കി, ആദ്യത്തെ മകളുടെ പേര് ഈസ് എന്നാണ്, ഒരു സുഹൃത്ത് മാത്രമേ ഉള്ളൂ, സിംഗുലർ എന്നായിരുന്നു കൺസിഡർ ചെയ്യുന്നത്. രണ്ടാമത്തെ മകൾ ഒരു ഇൻട്രോവേർട്ട് ആണ്, അതുകൊണ്ട് തന്നെ ആമിന്റെ കൂടെ എപ്പോഴും ഐ ആണ് യൂസ് ചെയ്യുന്നത്. സോ ഐ ആം. നൗ മൂന്നാമത്തെ മകള് ഭയങ്കര ജോളി ഫ്രീക്കാണ്, എല്ലാവരോടും സംസാരിക്കും, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും പുള്ളിക്കാരിയെ പ്ലൂറൽ എന്ന് വിളിക്കും. സോ ഒന്നിൽ കൂടുതലുള്ള സാധനങ്ങളുടെ കൂടെ എല്ലാം ആറാണ് ഉപയോഗിക്കേണ്ടത്. സോ പ്രസന്റൻസിൽ മൂന്ന് പെൺമക്കളാണ്, നോക്കിക്കോ ആരൊക്കെയാണ്. ഈസ്, ആം, ആർ. ഈസ് സിംഗുലർ ആണ്, ഒറ്റയാൾ മാത്രമേ ഉള്ളൂ, സോ ഒരെണ്ണം വരുന്നതിന്റെ കൂടെ എല്ലാം ഈസ് ഉപയോഗിക്കുക. ആം ഇൻട്രോവേർട്ട് ആണ്, സ്വയം മാത്രം വിശ്വസിക്കുന്നതാണ്, ഐയുടെ കൂടെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അതായത് ഫസ്റ്റ് പേഴ്സന്റെ കൂടെ. നോ മൂന്ന് ആറാണ് ജോളിയാണ്, ഫ്രീക്കാണ്, എല്ലാവരും സംസാരിക്കുന്നതാണ്, പ്ലൂറലാണ്, ബഹുവചനമാണ്, അതുകൊണ്ട് ഒന്നിൽ കൂടുതലുള്ള സാധനങ്ങളുടെ കൂടെ ഉപയോഗിക്കാം. സോ മൂന്ന് പെൺമക്കൾ കഴിഞ്ഞിരിക്കുന്നു, ഇനിയും രണ്ട് ആൺമക്കളാണ്, വാസും വെയറും. പെൺമക്കളെ പോലെ തന്നെ വാസ് ഒറ്റയ്ക്ക് നടക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ കൂടെ നടക്കാൻ താല്പര്യമുള്ള ആളാണ്, അതുകൊണ്ട് സിംഗുലറാണ്. വേർ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ കൂടെ നടക്കാൻ, അതായത് ഫ്രീക്കാണ്, ജോളിയാണ്, ഫ്രണ്ട്ലിയാണ്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് ബഹുവചനം അല്ലെങ്കിൽ പ്ലൂറൽ വാക്കുകളുടെ കൂടെ ഉപയോഗിക്കാം. വ്യത്യാസം ഇതേ ഉള്ളൂ, ഹി ഈസ് എന്ന് പറഞ്ഞാൽ നിലവിൽ ആണ്, ദേ ആർ എന്ന് വെച്ചാൽ നിലവിൽ ആണ്, പക്ഷേ ഹി വാസ് എന്ന് വെച്ചാൽ നേരത്തെ ആയിരുന്നു, ദേ വേർ എന്ന് വെച്ചാൽ അവർ നേരത്തെ ആയിരുന്നു. സോ കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഉപയോഗിക്കുമ്പോൾ വാസും വേറും ഉപയോഗിക്കുക, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയാൻ ഈസും ആറും ഉപയോഗിക്കുക, ഫസ്റ്റ് പേഴ്സന്റെ കൂടെ ആം യൂസ് ചെയ്യുക. അതോടുകൂടി നമ്മുടെ ബിയുടെ അഞ്ച് മക്കളെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മൂന്ന് പെൺമക്കൾ ആൻഡ് രണ്ട് ആൺമക്കളെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. സോ ബി കഴിഞ്ഞു, ബിയുടെ മക്കളാണ് അഞ്ച് മക്കൾ, അതുകൊണ്ടാണ് അവരെ ബി ഫോംസ് എന്ന് പറയുന്നത്. ബി ഫോംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈസ്, ആം, ആർ, വാസ്, വെയർ. ഈസ്, ആം, ആർ, വാസ്, വെയർ. സോ അടുത്ത മക്കളെ കുറിച്ച് നമുക്ക് അടുത്ത സെഷനിൽ പഠിക്കാം, ബിക്കോസ് ഓക്സിലറി വേർബ് ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്. എല്ലാം കൂടെ ഒരു ദിവസം പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർമ്മയിൽ അത് ഇരിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ് എടുക്കുന്നത്. ദിസ് ഇസ് പാർട്ട് വൺ, വെയിറ്റ് ആൻഡ് സീ ഫോർ പാർട്ട് ടു. ടിൽ ദെൻ, സീ യു, ഗുഡ് ബൈ.